ഹലോ ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പഴം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്നാക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 പഴം എടുത്തിട്ട് ചെറിയ പീസുകളാക്കി പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. മിക്സിയിലിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു കയ്യിൽ വെച്ചിട്ടോ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ ഉടച്ചെടുത്തിട്ടുള്ളത്. ഞാൻ മിക്സിയിലിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വല്ലാണ്ട് ലൂസായി പോകാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ ചിരവിയതാണ് കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒന്ന് ടൈറ്റായി കിട്ടുന്ന രീതിയിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിയിൽ ഞാനൊരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1 സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഴത്തിന് നല്ലപോലെ മധുരം ഉണ്ടെങ്കിൽ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് എഗ് വൈറ്റും ഓട്സും എടുത്തിട്ടുണ്ട്. ഓരോ ബോൾസ് ആക്കി എടുക്കാം. നമുക്കിതിന് എഗ് വൈറ്റിൽ മുക്കിയിട്ട് ഓട്സിൽ പൊതിഞ്ഞെടുക്കാം. ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ കിട്ടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈസ് കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു വശം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഓട്സ് ആയതുകൊണ്ട് അധികം കരിയാതെ നോക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിടാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്ക്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുറമെ നല്ല ക്രിസ്പി ആയിട്ട് അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.